ഫ്രഷ് ആൻഡ് ടേസ്റ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ കടായിയുടെ റെസിപ്പി കാണാം. ഈ കടായി ഫ്രൈഡ് റൈസിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ ഒരു വീഡിയോ അതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ഈ കടായി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ചിക്കനിലേക്കുള്ള മസാലയാണ് ആദ്യം റെഡിയാക്കുന്നത്. 4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം പൊടിച്ചത്, ഇത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചതാണ്, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഇതിലേക്ക് വേണ്ട കുറച്ച് വിനാഗിരിയാണ്, ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴുകി വെച്ചിട്ടുള്ള ചിക്കനാണ് ഇത്, 2 കിലോ ചിക്കനാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ മസാല ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ മസാലയൊക്കെ റെഡിയാക്കി ഒരു 15 മിനിറ്റ് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ചെറുതായിട്ടുള്ളൊരു ഫ്രൈ മതി, നന്നായിട്ട് മുരിയരുത്. ഇനി നമുക്കിതിലേക്കുള്ള മസാല റെഡിയാക്കാം. വലിയൊരു 5 സവാളയാണ് അരിഞ്ഞത്, വലിയ പീസാക്കി എതളാക്കിയിട്ടുള്ള അരിഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3 തക്കാളിയും. ഈ ചിക്കൻ ഫ്രൈ ചെയ്ത ചട്ടിയിൽ തന്നെയാണ് ഞാൻ ഈ തക്കാളി ഇട്ട് ചെയ്യുന്നത്. ഈ തക്കാളി നന്നായി വെന്തുടയണം കേട്ടോ. നമുക്ക് വേറൊരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പോൾ സവാള ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് ഈ ചട്ടിയിൽ തന്നെ കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതും വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് രണ്ടും ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് 3 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ ആ ചട്ടിയിൽ തന്നെ ആട്ടോ ചേർക്കുന്നത്. ഒരു സോസ് ഉണ്ടാക്കാനാണ്. ഇതിലേക്ക് വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്, ഒരു 5-6 ഇല്ലി വെളുത്തുള്ളി ആട്ടോ. അതുപോലെ തന്നെ ഗരം മസാല 1 ടീസ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായി തിളക്കുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ആഡ് ചെയ്യാം, ആവശ്യത്തിനുള്ള ഉപ്പും. ഇത് കോൺഫ്ലവർ ആണ്, ഒരു 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു റെഡ് കളറും കൂടെ ചേർക്കുന്നുണ്ട്, അത് വേണ്ടവർ ചേർത്താൽ മതി കേട്ടോ. നമ്മൾ ഈ തിളച്ച വെള്ളത്തിലേക്ക് ഈ കോൺഫ്ലവർ ഇട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ കട്ട പിടിക്കും. അപ്പോൾ ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ. നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത ചിക്കൻ ഇട്ട് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസും കൂടി ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ടൊമാറ്റോ പ്യൂരിയാണ്. നമ്മളുടെ തക്കാളി നന്നായി വെന്തുടഞ്ഞതാട്ടോ. അത് ഞാൻ ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് ആ തക്കാളിയും കൂടി വഴറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ മസാലയ്ക്ക് എല്ലാ ഭാഗത്തും റെഡിയായി, നമ്മുടെ കടായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കണമെങ്കിലേറെ ടേസ്റ്റ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പം ഞങ്ങളിന്ന് ഇതിൻ്റെ കൂടെ ഫ്രൈഡ് റൈസാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ കാണിക്കുന്നില്ല, ഇതിന് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തത് കൊണ്ടാണ്. ഇത് പൊറാട്ടയുടെ കൂടെ കഴിക്കാനും നല്ലൊരു ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോറാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ റെസിപ്പി ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.